നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ബീഫ് മന്തിയുടെ റെസിപ്പിയാണ് കുക്കറിലേക്ക് ഓയിൽ ഒഴിച്ചെടുക്കുക ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് സ്പൈസസ് ഇട്ടുകൊടുക്കുക പട്ട ഗ്രാമ്പു ഏലക്ക ബേലീഫ് ചെറിയ ജീരകം വലിയ ജീരകം എന്നിവ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക ചെറുതാക്കി കട്ട് ചെയ്ത സവാള ഇട്ട് കൊടുക്കുക ഇതൊന്ന് ഇളക്കി വഴറ്റിയെടുക്കുക ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കഴുകി വൃത്തിയാക്കിയ ബീഫ് ഇട്ട് കൊടുക്കുക അതിനുശേഷം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി മുളക് പൊടി എന്നിവ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക ആവശ്യത്തിനുള്ള ഉപ്പും ചിക്കൻ സ്റ്റോക്കും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കുറച്ച് വെള്ളം ഒഴിച്ച് കുക്കർ കുക്കറടിച്ച് വേവിച്ചെടുക്കുക എനിക്ക് ഏകദേശം അഞ്ച് വിസിലിനാണ് ബീഫ് വെന്ത് കിട്ടിയത് ഒരു ചെമ്പിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക അതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കുക പട്ട ഗ്രാമ്പു ഏലക്ക കുരുമുളക് എന്നിവയാണ് ചേർത്തത് ഒരു ഉണക്ക നാരങ്ങയും കൂടി ചേർത്ത് കൊടുക്കുക ആവശ്യത്തിനുള്ള ഉപ്പും അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഓയിലും ഒഴിച്ചു കൊടുക്കുക വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്ന സമയത്ത് കഴുകി അരമണിക്കൂർ കുതിർത്ത അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക അരി വേവുന്ന സമയം കൊണ്ട് നമുക്ക് ബീഫ് ഫ്രൈ ചെയ്തെടുക്കാം പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക ഇത് ചൂടായി വരുന്ന സമയത്ത് ഇതുപോലെ ഓരോ ബീഫും ഇട്ട് കൊടുക്കുക തിരിച്ചും മറിച്ചും ഇട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക അരി വെന്തിട്ടുണ്ട് ഇതിൻ്റെ ഒന്ന് ഊറ്റിക്കളയാം വെള്ളം ഒഴിവാക്കിയതിന് ശേഷം റൈസിൻ്റെ ഒരു ഭാഗത്തേക്ക് ബീഫിൻ്റെ ആ മസാല ഇട്ട് കൊടുക്കുക അതിനുശേഷം റൈസ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക മറ്റൊരു ഭാഗത്തേക്ക് റെഡ് ഫുഡ് കളർ ഒഴിച്ചു കൊടുക്കുക ഇതിൻ്റെ മുകളിലേക്ക് റൈസ് ഇട്ട് കൊടുക്കുക യെല്ലോ ഫുഡ് കളർ ഒഴിച്ചു കൊടുക്കുക ഇതിൻ്റെ മുകളിലേക്കും റൈസ് ഇട്ടുകൊടുക്കുക റൈസിൻ്റെ ഏറ്റവും മുകളിൽ ഭാഗത്ത് ബീഫ് വെച്ചുകൊടുക്കുക രണ്ട് പച്ചമുളക് നടു കയറിയിട്ട് വെച്ചുകൊടുക്കുക പത്ത് മിനിറ്റ് സ്മോക്ക് ചെയ്തെടുക്കുക ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് ഇത് എടുത്തു നോക്കാം ഇതിൻ്റെ മുകളിൽ നിന്നും ബീഫ് മാറ്റിയതിന് ശേഷം റൈസ് ഒന്ന് മിക്സ് ചെയ്യാം ഇപ്പോൾ നമ്മുടെ ബീഫ് മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് സ്വീറ്റ് ആൻഡ് സ്പൈസി ചമ്മന്തി ടൊമാറ്റോ ചട്ണി മയോനൈസ് ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്